ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ഇന്ന് ഞങ്ങളൊരു ഗേൾസ് ഓൺലി ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുക. വേറെ 2 ഫ്രണ്ട്സ് കൂടെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ആക്ച്വലി വി ഹാഡ് 2-3 ഡെസ്റ്റിനേഷൻസ് ഇൻ അവർ ബക്കറ്റ് ലിസ്റ്റ്, ബട്ട് then we have decided upon exploring Avenues Mall. Avenues Mall എന്ന് പറയുന്നത് it's one of the largest malls in Kuwait. അപ്പം Avenues Mall തന്നെ Ikea ഔട്ട്ലെറ്റ് ആണ് ഞങ്ങൾ ഇന്ന് പോകാമെന്ന് വിചാരിക്കുന്നത്. അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം, അതുപോലെ തന്നെ സം ഹോം എസെൻഷ്യൽസ് നോക്കാം എന്ന് കരുതി. ബിക്കോസ് നമുക്ക് നാട്ടിലൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട് വീടിൻ്റെ. അപ്പം ഐ തോട്ട് ഓക്കെ ഐ ക്യാൻ ഗ്രാബ് സം ഐഡിയാസ് ഫ്രം ദ ലൈക്ക് ലിവിങ് റൂം ഡിസൈൻസ് അല്ലെങ്കിൽ കിച്ചൺ ഡിസൈൻസ്, ഫർണിച്ചർ, ഓൾ ദോസ് തിങ്സ്. അപ്പം നമ്മൾ ഐക്യയിലേക്ക് പോവാണ്. ദിസ് ഇസ് മൈ ഫ്രണ്ട് ഡിഗു. സോ ഫ്രണ്ട്സ്, ഇതാട്ടെ ജിൻസി. ഞങ്ങൾ ജിൻസിയുടെ വീട്ടിൽ കയറി ലൈറ്റായിട്ട് ചായ കുടിച്ച് അപ്പം നമ്മളിനി അവന്യൂസിലേക്ക് പോവാം. അവന്യൂസ് മോൾ. യെസ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഐക്യയിലേക്ക് എൻറ്ററായി. അപ്പം ഐക്യ ഓഫ് കോഴ്സ് ഇവിടെ കുവൈറ്റിലാണെങ്കിലും ഇപ്പം വേറെ സിറ്റീസിലൊക്കെ ഉള്ളവർക്ക് അത് ഫെമിലിയർ ആയിരിക്കും. ബട്ട് അല്ലാത്ത ഐക്യയിൽ ഔട്ട്ലെറ്റ്സ് ഇല്ലാത്ത പ്ലേസസിലുള്ളവർക്ക് ഇതൊരു ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നമുക്ക് ബെഡ്റൂം ഡിസൈൻസ് ആയിക്കോട്ടെ, കിച്ചൺ ഡിസൈൻസ് ആയിക്കോട്ടെ, ലിവിങ് സ്പേസ് ഏരിയ ഒക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് ഇവർ അറേഞ്ച്മെൻ്റ് ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ദിസ് ഇസ് ആക്ച്വലി ലിവിങ് ഏരിയ. പിന്നെ അടുത്ത് ഓപ്പൺ കിച്ചൺ മേക്ക് ഓവറാണ്. നല്ല രസമുണ്ടല്ലോ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. പിന്നെ അതുപോലെ ഈ ഒരു കോസി ലിവിങ് സ്പേസ് ഉണ്ടോ. ഒരു ലിവിങ് സ്പേസ് നമുക്ക് എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ട് അറേഞ്ച് ചെയ്യാം നമുക്ക് ഈ ഐക്യയിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. വെതർ അതിൻ്റെ പെയിൻറ്റിങ്സ് ആയിക്കോട്ടെ, വോൾ ഔട്ട് ആയിക്കോട്ടെ, കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ഒരു മിനി ബാർ കൗണ്ടർ അലോങ് സൈഡ് ലിവിങ് റൂമാണ്. അപ്പം ആ ഒരു മിറേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നതും TV ഏരിയ, അതൊക്കെ ഒരു നല്ല രസമല്ലേ. ആൻഡ് ദിസ് ഇസ് ഓഫ് കോഴ്സ് എ വിൻറ്റേജ് സെറ്റപ്പാണ്. ഒരു ക്ലാസി ആയിട്ട് ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. Here you can see an open kitchen with a dining area. And ഇവിടെ കണ്ടോ പെയിൻറ്റ്, പിങ്ക് ആൻഡ് വൈറ്റ്, ആ ഒരു കോമ്പിനേഷൻസ്, അങ്ങനത്തെ കുറച്ച് ഐഡിയാസൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞി ബാത്റൂം ഏരിയ ആണിത്. അപ്പം അവർ ആക്സസറീസൊക്കെ ഒക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ടോ. ആൻഡ് ദിസ് ഇസ് ഓൾസോ ഒരു ബെഡ്റൂം മേക്ക് ഓവറാണ് കേട്ടോ. ഇത് ഒരു ബേബിയൊക്കെയുള്ള സെറ്റപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെഡ്റൂം ഇതാണ്, ഐഡിയ ആണ് ഇത്. ബേബീനെ നമുക്ക് കിടത്താൻ പറ്റിയ ക്രാഡിൽ കൈൻഡ് ഓഫ് ബെഡ്. പിന്നെ അവരുടെ ലൈറ്റ്സ്, ഇറ്റ്സ് റിയലി ഗുഡ്. സോ ഫ്രണ്ട്സ്, ഇത് ആക്ച്വലി ഐക്യയ്ക്ക് ഒത്തിരി ഔട്ട്ലെറ്റ്സ് ഉണ്ട് ഇൻ ഡിഫറെൻറ്റ് കൺട്രീസ്. അപ്പം ഇവിടെ കുവൈറ്റിൽ ഇതാണ് ലാർജസ്റ്റ് ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. സോ വി ഹാവ് ഓഫേഴ്സ് ഇൻ ഐക്യ ഡ്യൂറിങ് മന്ത് ഓഫ് മെയ് ആൻഡ് ഡിസംബർ. അപ്പം ഒത്തിരി ഓഫേഴ്സ് ഉണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്, ലൈക്ക് ഫേർണിച്ചേഴ്സ് ആയിക്കോട്ടെ, നമുക്ക് ഹോം സെറ്റിങ്സിന് വേണ്ട കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം. അപ്പം ലൈക്ക് ഇത് പർച്ചേസിങ്ങിന് മാത്രമല്ല, ലൈക്ക് ഒരു വിൻഡോ ഷോപ്പിങ്ങിനും പറ്റിയ ഒരു പ്ലേസാണ്. നമുക്ക് സ്നാപ്സ് എടുക്കാം, നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ, ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കൂടിയാണ്. സോ ഇറ്റ്സ് വർത്ത്. Library area setup, so you can grab ideas from here as well. So see, they have a light setup ഉണ്ട്. പിന്നെ if you want to set a library like this with books and all these sort of accessories, this would be a great idea. See the books, the flowers, jars, everything is unique. For those who love to set your dining room in a white and grey European style, you can have this idea too. So Digu,
Chintu, ഇതൊരു worth visit ആണോ നമുക്ക്? Yes, അത് കറക്റ്റാണ്, നല്ല വർത്ത് വിസിറ്റ് ആണ്. അതുകൊണ്ട് ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലൈറ്റ്സ് കാണാൻ പറ്റി. ബെഡ്റൂം സെറ്റപ്പ്, കിച്ചൺ സെറ്റപ്പ്, ലിവിംഗ് റൂം, ബെഡ്റൂം, ലൈബ്രറി സെറ്റപ്പ്, all of this we have seen here. I am very proud of being inside the IKEA. Okay. For the kids, definitely. So, and see the color code, right? Yeah, that's pink and grey theme. And they are arranged very nicely. Yes. This only limited things. It's so cute. See the photos. Another idea of how we could set a kids room as well. See, I really like the shades painting. ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. But we feel like having food from here. Like we can taste different cuisine അല്ലേ, സ്വീഡിഷ് അങ്ങനെ എന്ത് വേണമെന്ന് നമുക്ക് പ്രിഫർ ചെയ്യാം കേട്ടോ. ഇതാണ് ഫുഡ് കോർട്ട്. നമ്മൾ വിചാരിച്ചു സ്വീഡിഷ് മീറ്റ് ബോൾസും സ്റ്റേക്കും ഒക്കെ ഓർഡർ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ വി ആർ ആക്ച്വലി വെയിറ്റിംഗ്. ആക്ച്വലി ഇവിടെ നല്ല റഷാണ്. സിൻസ് ഇറ്റ്സ് ഫ്രൈഡേ നമ്മൾ വേഗം എടുത്തിട്ട് മൂവ് ചെയ്യാണ്. നമ്മൾ സ്വീഡിഷ് മീറ്റ് ബോൾ ആട്ടോ സെലക്ട് ചെയ്തത് ഫസ്റ്റ്. സ്വീഡിഷ് മീറ്റ് ബോൾസ് അത് 1 പ്ലേറ്റ് പോരെ. ബട്ടർ ചിക്കൻ മസാല. യെസ്, അങ്ങനെ ആഫ്റ്റർ ലോങ് വെയിറ്റ് വി ഗോട്ട് ദ ഫുഡ്. അപ്പം ഇതാ ബട്ടർ ചിക്കനും കിട്ടി നമുക്ക്, ബട്ടർ ചിക്കൻ മസാല ആൻഡ് വിത്ത് റൈസ്. പിന്നെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സാലഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസേർട്ട്സ് ഉണ്ട്, ഫ്രഷ് ജ്യൂസസ് ഉണ്ട്, സ്മൂത്തീസ് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചെണ്ണമൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിനി പോകുന്നത് നല്ലൊരു ഏരിയ നോക്കി പോകണം. കാര്യം ഫുഡ് കോർട്ട് ഫുൾ നല്ല റഷാണ്. അപ്പം റഷില്ലാത്ത ഏരിയ നോക്കി നമുക്ക് പോയിട്ട് ഇരിക്കണം. അപ്പം ഇതൊക്കെ നമ്മൾ ഫുഡൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മുടെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ. Let's taste this one, butter chicken, right? Yes. Okay. How's it? How's the rice? Rice is like ghee rice. Okay. And the taste is... How's the gravy? How's chicken and all? Chicken okay. Okay. Jinsi, how do you feel? Different than the Kerala food. Okay. Like Kerala food. Same like Kerala food? Yes. Juicy and gravy. It's fine, super. Let me taste it and tell you how it is, okay? Yummy. Super. How's it? കൊള്ളാവോ? നമ്മുടെ ക്യാപ്സ് ഒക്കെ കഴിക്കുന്നത് ഓക്കെ. ചീസ് ഫിംഗേഴ്സ് ഫൈൻ, റൈറ്റ്? നമ്മുടെ സ്വീഡിഷ് മീറ്റ് ബോൾസ് ഹലാസായി. ഇറ്റ്സ് സൂപ്പർ ഡെലീഷ്യസ്. സോ those who are coming to IKEA, you must definitely taste this one. This is really, really good. It's good. Super. So ആ ഒരു പിസ്തയുടെ ഫ്ലേവർ ഒക്കെ ആയിട്ട് കൊള്ളാം. And this one, melange of taste ആണെങ്കിൽ sour ഉണ്ട്, bitter, sweet, everything. And this one,
Like the caramel cake. Super. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് കൂടി ബാക്കിയുണ്ട് കേട്ടോ. കുറച്ച് സെൻറ്റഡ് ക്യാൻഡിൽസ് അങ്ങനെയുള്ള കുറച്ച് ഡെക്കോർസൊക്കെ ഒന്ന് വാങ്ങണമെന്നുണ്ട്. ആൻഡ് ഇതാണ് ഡെക്കോർസൊക്കെ വരുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ വാസ്റ്റ് ഏരിയ ആണ് കണ്ടോ. ഗ്ലാസ് ജാർസ് ഇൻ ഡിഫറെൻറ്റ് സൈസസ് ആൻഡ് ഷേപ്സ് കളേഴ്സൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ദെൻ ലൈറ്റ്സ് ഉണ്ടോ, അതുപോലെ ബെഡ്റൂമിൽ യൂസ് ചെയ്യാവുന്ന പില്ലോ കവേഴ്സ്, കളർ കോമ്പിനേഷൻസ് ഒക്കെ. ലൈക്ക് വൈസ് ബാത്റൂം ഏരിയ തന്നെ. ബാത്റൂം ഏരിയയിൽ നമുക്ക് എങ്ങനെ അവർ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്ന് കാണുമ്പോൾ വി ക്യാൻ അഡോപ്റ്റ് ദ സ്റ്റൈൽ ആസ് വെൽ. ലൈക്ക് ദ ടൈൽസ് ഓർ ദ ആക്സസറീസ്, ഹൗ ദേ ഹവ് അറേഞ്ച്ഡ് എവറിത്തിങ്, ദ കളർ കോമ്പിനേഷൻസ് ഒക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഐഡിയാസ് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ വീട്ടിലേക്കും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം ഇത് ആക്ച്വലി ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ഡെസ്റ്റിനേഷനാണ് ഫോർ അഡോപ്റ്റിംഗ് ദ സ്റ്റൈൽസ്. ആൻഡ് ഓഫ് കോഴ്സ് ദ ബാത്ത് റോബ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ, സ്റ്റേ ട്യൂൺഡ്, വാച്ച് ആൻഡ് സബ്സ്ക്രൈബ്.